ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു അറബിക് സ്വീറ്റായ കുനാഫയാണ്. അപ്പം അതിന് മെയിനായിട്ട് വേണ്ടത് കുനാഫ ഡോ ആണ്. അത് പക്ഷേ ഇവിടെ ഈ ഗൾഫ് ഏരിയയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, നാട്ടിൽ പക്ഷേ അങ്ങനെ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഉള്ളവർക്ക് നൈസായിട്ടുള്ള സേമിയ കിട്ടും, അത് വെച്ചിട്ടും ഈ കുനാഫ ഉണ്ടാക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇത് കഴിയുന്നതും ഒരുവിധം ചൂടോടുകൂടി തന്നെ നമ്മൾ സിറപ്പ് ഒഴിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം സിറപ്പ് ഉണ്ടാക്കാം. കുനാഫ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ് തയ്യാറാക്കാൻ.
പിന്നെ ഞാനിവിടെ മെൻഷൻ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, ഇതിന് കുറച്ച് പിസ്താഷ്യൂസ് വേണം ചോപ്പ് ചെയ്തത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. താങ്ക് യു.